السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد ബഹുമാനികള്, നമുക്കെയും റബിയുൽ അവ്വൽ മാസത്തിലേക്കാണ് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. മുത്തനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിലാണ്. ലോകത്തുള്ള എല്ലാ ജീവികൾക്ക്, എല്ലാ ആഷിഖീങ്ങൾ അവിടുന്ന് സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ് അവിടുത്തെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ മാസം. ഈ മാസത്തിൽ നാം കൂടുതലായി മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനിക്കേണ്ടത് ധാരാളം അവിടുത്തെ മൗലൂദുകളും അവിടുത്തെ പേരിലുള്ള മദ്ഹുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. അവിടത്തേക്ക് നാം കൂടുതലായി സന്തോഷിപ്പിക്കേണ്ടത് ഇത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നാം ഈ മാസത്തിൽ കൂടുതൽ സ്വലാത്തുകൾ അധികരിപ്പിക്കണം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, ലികുല്ലി ഷൈഇൻ തുഹാറ, എല്ലാ വസ്തുവിനും ശുദ്ധി എന്നുള്ളതുണ്ട്. എല്ലാ വസ്തുവിനും ശുദ്ധി അത്യാവശ്യമാണ്. തുഹാറത്തു ഖുലൂബിൽ മുഅ്മിനീന മിനസ്വദ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൻ്റെ ശുദ്ധിയാകുന്നത്, മിനസ്വദ തുരുമ്പിൽ നിന്ന്, അഴുക്കിൽ നിന്ന്, കച്ചലിൽ നിന്ന് മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള വേണ്ടാത്ത പ്രവർത്തനങ്ങൾ, വേണ്ടാത്ത ചിന്തകളെ കൊണ്ട്, വേണ്ടാത്ത പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മുടെ മനസ്സ് ആകെ കേടുവന്നു പോയിട്ടുണ്ട്. മനസ്സ് ആകെ തെറ്റുകളെ കൊണ്ട് നിറഞ്ഞ നമ്മുടെ മനസ്സ്, ആ മനസ്സിനെ, ഹൃദയത്തിന് ശുദ്ധിയാക്കൽ അത് അസ്വലാത്തു അലയ്യ, എൻ്റെ പേരിലുള്ള സ്വലാത്ത് ചൊല്ലൽ കൊണ്ടാണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ധാരാളം സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധിയായി വരും. അതേപോലെ തന്നെ മറ്റൊരു ഹദീത്തിൽ കാണാം, അസ്സലാത്തു അല നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, തഫ്തഹു അബ്വാബൽ ഖൈരി, ഖൈറിൻ്റെ വാതിലുകൾ നമുക്കത് തുറന്നു തരും. ധാരാളം ഖൈറിൻ്റെ വാതിലുകൾ നമുക്ക് മുമ്പിൽ അള്ളാഹു തുറന്നു തരും. നന്മകൾ, നന്മകൾ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാകും. സാമ്പത്തികമായ വളർച്ച ഉണ്ടാകും. കുടുംബത്തിൽ വറക്കത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. ജീവിതത്തിൽ ധാരാളം സമ്പത്ത് നമുക്ക് മുമ്പിൽ വരും. ഇതെല്ലാം സ്വലാത്ത് അധികരിപ്പിക്കൽ കൊണ്ടുണ്ടാകുന്ന നേട്ടമാണ്. അതേപോലെ തന്നെ വതംഫിൽ ഫഖ്ർ, ദാരിദ്ര്യമില്ലാതാകും. ദാരിദ്ര്യമെന്നുള്ളത് മനുഷ്യൻ്റെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാരിദ്ര്യത്തെ തൊട്ട് പ്രാർത്ഥിച്ചിരുന്നു. ദാരിദ്ര്യം ഒരു മനുഷ്യനിക്ക് കൂടി വന്നാൽ അദ്ദേഹം ഇസ്ലാമിനെ പോലും വിട്ടെറിഞ്ഞു പോകും. അത്രക്കുമേറെ പേടിയുള്ള, പേടിക്കേണ്ട ഒരു വിഷയമാണ് ദാരിദ്ര്യമെന്നുള്ളത്. നമുക്ക് ദാരിദ്ര്യമില്ലാതാകും സ്വലാത്ത് അധികരിപ്പിക്കൽ കൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി അധികരിപ്പിക്കേണ്ട ഒരു വിഷയമാണ് സ്വലാത്ത് എന്നുള്ളത്. പ്രത്യേകിച്ച് റബിയുൽ അവ്വൽ മാസത്തിൽ നമുക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കാൻ സാധിക്കണം. പ്രത്യേകിച്ച് ഈ മാസത്തിൽ നാം കൂടുതലായി ചൊല്ലേണ്ട ഒരു സ്വലാത്ത് ചെറിയ സ്വലാത്താണ്, എല്ലാ മഹാന്മാർ ചൊല്ലിയ ഒരു സ്വലാത്ത്. ഈ സ്വലാത്തിലുള്ള മറ്റൊരു പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള സ്വലാത്ത് അവിടുത്തെ കുടുംബത്തെയും അവിടുത്തെ സ്വഹാബത്തിനെയും കൂട്ടിയുള്ള സ്വലാത്താണ്. അതും ഏറ്റവും ചെറിയ സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഈ സ്വലാത്താണ്. ഈ സ്വലാത്ത് നമുക്ക് ഒരു മണിക്കൂറിൽ നമുക്ക് ധാരാളം ചൊല്ലിത്തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ സ്വലാത്ത് റബിയുൽ അവ്വൽ മാസം തീരുമ്പോൾ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി ഹബീബിലേക്ക് അദിയ ചെയ്യാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാരാകട്ടെ. ഈ റബിയുൽ അവ്വൽ മാസം തീർന്നതിനു മുമ്പായി അവിടുത്തെ യഥാർത്ഥ ആഷിഖീങ്ങളിൽ ഉൾപ്പെടാൻ, അവിടുത്തെ പൂമുഖം നമുക്ക് ധാരാളം സ്വപ്നത്തിൽ ദർശിക്കാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. റഹ്മത്തുക്കയാ റഹ്മർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.